हाय फ्रेंड्स वेलकम टू राधूस फूड कोर्ट इन नम्म इवडे उंडाक्कान पोकुन्नत ओरु अडिपोळी इंजी करियाण इत आरोग्यत्तिन वळरे नल्लताण നിങ്ങൾ വീട്ടിൽ വീക്കെൻഡിൽ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് വീക്ക് ഡേയ്സിലൊക്കെ യൂസ് ചെയ്യാം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പമായിരിക്കും. ഒരു നേരം ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ശർക്കര ഒരു 3 ടേബിൾ സ്പൂൺ വേണം, കടുക്, ഉഴുന്നുപരിപ്പ്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പുളി വെള്ളത്തിൽ അലിയിച്ചത്, ഉപ്പ്, നല്ലെണ്ണ, കായപ്പൊടി, പിന്നെ കുറച്ച് ചനാദാൽ വേണം. പുളി നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കണം വാട്ടറിൽ, എന്നാലേ നമുക്കത് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കാനൊക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അതിൽ കടുക് വറുത്തെടുക്കാം. അതിലോട്ട് നമുക്ക് ഇഞ്ചി ആഡ് ചെയ്യാം. ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതൊരു 5 മിനിറ്റ് വേണ്ടി വരും. ആ നല്ല മണം വരുന്നതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരുമാതിരി ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കും. പുളി നന്നായിട്ട് അരിച്ച് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് നേരെ ആഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ കടന്നോട്ടെ, കുഴപ്പമില്ല. നന്നായിട്ട് തിളയ്ക്കണം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും നമ്മൾ. എന്നിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ എന്താ പറയുന്നത് ക്വാണ്ടിറ്റി ഒരു പാതിയോളം ആകും. അത് കഴിഞ്ഞ് പിന്നെയും പറ്റും. പറ്റി അവസാനം നല്ലൊരു കൺസിസ്റ്റൻസി കിട്ടുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിനിടെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ആഡ് ചെയ്യാം. ശർക്കര ആഡ് ചെയ്യുന്നത് കൊണ്ട് ആ മധുരവും ആ പുളിയുടെ പുളിപ്പും എല്ലാം നമുക്ക് കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. കടലപ്പരിപ്പ് വേണമെങ്കിൽ ആദ്യം തന്നെ കടുക് വറുക്കുമ്പോൾ തന്നെ ആഡ് ചെയ്യാം. ഞാനത് വിട്ടുപോയത് കാരണമാണ് പിന്നീട് ആഡ് ചെയ്യുന്നത്. നിങ്ങൾ കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടലപ്പരിപ്പ് ഇട്ടിട്ട് അപ്പം തന്നെ ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഏകദേശം പറ്റി എടുത്തതിൻ്റെ പാതിയോളം ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നമ്മൾ തിളയ്ക്കാൻ വിടും. തിളച്ച് കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇറക്കി വയ്ക്കാം. ഇത് നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.